സാർ, കർമ്മത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയാറുള്ള ഒരു എക്സാമ്പിൾ ആണ്, ഒരു ബുദ്ധനാണെന്നുണ്ടെങ്കിൽ താക്കോൽ ഇടത്തോട്ട് തിരിക്കുകയും ബദ്ധൻ കൂടുതൽ വലത്തോട്ട് തിരിക്കുകയും ചെയ്യുന്നതായിട്ട്, കൂടുതൽ ബന്ധനങ്ങളിലേക്കാണ് അവൻ അറിയാത്തത് കൊണ്ട് പോകുന്നതെന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ബദ്ധൻ അത് ഇടത്തോട്ട് ക്ഷമിക്കണം, ബുദ്ധൻ അത് ഇടത്തോട്ട് തിരിക്കുന്നത്? എന്തുകൊണ്ട് അദ്ദേഹം ബന്ധനത്തിൽ നിന്ന് വിട്ടുമാറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തോ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ നല്ലൊരു ചോദ്യമാണ്. വാസ്തവത്തിൽ ബുദ്ധൻ ഒരിക്കലും ബന്ധനത്തിൽ നിന്ന് മോചിതനാകാൻ മനഃപൂർവ്വം വാശി പിടിക്കുന്നുണ്ട് എന്നുള്ള ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തെറ്റായ ഒരു വിവരണത്തിൽ കൂടിയാണ്. ബുദ്ധൻ്റെ ബോധപ്രാപ്തിയുടെ അവസ്ഥയെ സംബന്ധിക്കുന്ന വിവരം ബോധപ്രാപ്തി ഇല്ലാത്തവർ ഊഹിക്കുന്നതിൽ നിന്നാണ് പലപ്പോഴും അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ജ്ഞാനിയുടെ അവസ്ഥയെക്കുറിച്ച്, സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നതാണ് ആ വിഷയം. പ്രപഞ്ചമെന്ന് പറയുന്നത് തൻ്റെ സ്വരൂപം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നവനെയാണ് സ്ഥിതപ്രജ്ഞനെന്നോ ജ്ഞാനിയെന്നോ അവധൂതനെന്നോ തുര്യാതീതനെന്നോ അല്ലെങ്കിൽ താങ്കളിപ്പോൾ പറഞ്ഞ പോലെ ബുദ്ധനെന്നോ ഒക്കെ വിളിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തെ താങ്കൾ തന്നെ തന്നെ സ്വരൂപമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങളെന്ത്, ബന്ധമില്ലാത്തതെന്ത്, ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാൽക്കുലേഷൻ കാൽക്കുലേറ്റീവായിട്ട് ലോജിക്കലായിട്ട് പെരുമാറുന്ന ആളല്ല അവർ. സഹജമായ തനിമയോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി പെരുമാറുകയും ആ പെരുമാറുന്നതിലുണ്ടാകുന്ന കാർമ്മികമായ ബന്ധങ്ങളെ അനുഭവിച്ച് തീർക്കുകയും ചെയ്യുന്നു. അതിൽ നിന്ന് അവർക്ക് പേടിയൊന്നുമില്ല, ഭയമൊന്നുമില്ല. കാരണം ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭയമില്ല. ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാത്തിടത്തോളം ഭയങ്കരമായ മഹത്തായ ഭയമാണ്. അപ്പോൾ എപ്പോഴാണോ ആ ധർമ്മം കുറച്ചെങ്കിലും അനുഭവിക്കുന്നത് അതോടുകൂടി മഹത്തായ ഭയത്തെ ത്രാണനം ചെയ്യുന്നു എന്നാണ് കൃഷ്ണൻ ഗീതയെ പറഞ്ഞതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതാണ് ആ മഹത്തായ ഭയം ഇല്ലാതാകുന്നത്. ആ മഹത്തായ ഭയം ഇല്ലാതാകുന്നതോടുകൂടി താൻ തന്നെയാണ് എല്ലാം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ ഈ പ്രശ്നമൊന്നുമില്ല. താനെന്നും മറ്റതെന്നും തൻ്റെ ബന്ധം, തനിക്ക് മറ്റുള്ളവരോടുള്ള ബന്ധം, തനിക്കുള്ള പാരസ്പര്യം എന്നൊക്കെ പറയുന്നതെല്ലാം വ്യത്യസ്തമായി തീരുന്നു. താൻ തന്നെയാണ് എല്ലാം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അതനുസരിച്ച് ആ സന്തോഷത്തോടുകൂടി എല്ലാവരോടും സഹജമായിരിക്കുന്ന ഭാവത്തെ പെരുമാറുന്നു. അല്ലാതെ അവിടെ വേർതിരിവൊന്നുമില്ല. എനിക്ക് ഈ പ്രശ്നം, ഈ ബന്ധം ശരിയാണോ, ഈ ബന്ധം ശരിയല്ലയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പല കാർമ്മികമായിരിക്കുന്ന ബന്ധങ്ങൾ കൊണ്ടാണ് അത്തരത്തിലുള്ള എപ്പിസോഡുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് ഒരു ബുദ്ധൻ നന്നായി മനസ്സിലാക്കുന്നു. അവയൊന്നും നിഷേധിക്കുന്നില്ല, അവയിൽ കൂടി തന്നെ കടന്നു പോകാൻ തയ്യാറാകും. അല്ലാതെ അവയൊക്കെ നിഷേധിച്ച് വളരെ സൂക്ഷിച്ച് പോകുന്ന ഒരു കോവിഡ് പ്രതിരോധാവസ്ഥ, നമ്മളിപ്പോൾ ചെയ്യുന്ന പോലുള്ള ഒരു പ്രതിരോധം തീർത്ത് സൂക്ഷിച്ചു പോവുക എന്നുള്ളൊരവസ്ഥയല്ല ബുദ്ധൻ്റെ മാനസികാവസ്ഥ. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ബുദ്ധൻ അതിനുള്ള പ്രാപ്തിയുണ്ട് എന്നുള്ളതുകൊണ്ട് അത് ബുദ്ധനെ ഉപയോഗിക്കണം എന്നില്ല. സഹജമായിട്ട് ബുദ്ധൻ അതീതനായിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയായിരിക്കും ബുദ്ധൻ കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് ബുദ്ധനെ അങ്ങനെ കാര്യത്തിൽ ശ്രദ്ധിപ്പിക്കുന്ന ജോലി പലപ്പോഴും ബുദ്ധൻ്റെ സഹചരന്മാരായിട്ടുള്ളവരായിരിക്കും. അവരാണ് പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള പരിമിതികളിലേക്ക് അവർ വരുന്നത്. അവരങ്ങനെ പരിമിതികളിലേക്ക് വരികയും അവർ ആ പരിമിതികളിലേക്ക് ബുദ്ധനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അത് പ്രകൃതി സഹജമായിരിക്കുന്ന അവസ്ഥ തന്നെയാണ്. കാരണം ബുദ്ധൻ പരിമിതമായ ഒരു ശരീരത്തിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ശരീരത്തിന് ആവശ്യമായ ചില പരിമിതിയുടെ നിയമങ്ങളുണ്ട്. ആ പാരാമീറ്ററുകൾ അനുസരിച്ചേ മതിയാവുള്ളൂ. അത് പലപ്പോഴും അവർ മറന്നു പോവുകയാണെങ്കിൽ പോലും കൂടെയുള്ളവർ അത് ഓർമ്മിപ്പിച്ച് അതിനകത്തേക്ക് കൊണ്ടുവരികയും അത് മറ്റുള്ളവരാൽ വെറുക്കപ്പെടുകയും ചെയ്തേക്കാം. മറ്റുള്ളവർക്ക് ദേഷ്യം വരും ചിലപ്പോൾ. ഒരാളെ ബുദ്ധൻ സ്വീകരിക്കുന്ന കാണുമ്പോൾ, ഉദാഹരണത്തിന് ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം മറിയത്തിനെ സ്വീകരിക്കുന്ന സമയം വരുമ്പോൾ പത്രോസ് പലപ്പോഴും അതിലൊരു അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നുവെന്ന് പിന്നീട് കണ്ടെടുക്കപ്പെട്ട സുവിശേഷങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ അനിഷ്ടം ഉണ്ടാകുന്നത് എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർത്തമാനമല്ല ഇവിടെ പ്രചരിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയെ സംബന്ധിക്കുന്ന ഒരു അവസ്ഥ, തൻ്റെ ഗുരുവിനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് അനഭിമതമാണ് എന്ന് പത്രോസിന് തോന്നിയുകൊണ്ടായിരിക്കും അത് പറയുന്നത്. അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഒരാളുള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരുപാടെണ്ണം വരാത്തത്. ആ തടസ്സങ്ങളെയെല്ലാം, ആ ഹർഡിൽസിനെയൊക്കെ തടസ്സം എല്ലാം
അതിക്രമിച്ചുകൊണ്ട് ഏറ്റവും സാധ്യതയുള്ളവരാണ് കയറി വരുന്നത്. അപ്പം അങ്ങനെ കയറി വന്ന ഒന്നോ രണ്ടോ പേര് യേശുവിൻ്റെ അടുത്ത് എത്തി എന്ന് വിചാരിച്ച് ആ തടസ്സങ്ങൾ ആ വേലികൾ ഇല്ലാതാവണം എന്നർത്ഥമില്ല. ആ വേലികൾ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആ വേലികളെ തരണം ചെയ്ത് ചാടി വരാനുള്ള കഴിവുള്ളവരും പ്രപഞ്ചത്തിലുണ്ട്. പ്രകൃതി അതിനും അനുവാദം കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് സംഗതി. ഇപ്പം സിഖ് പിന്നെ ഗുരുക്കന്മാരെ അവസാനത്തെ ഗുരു ഗ്രന്ഥം തന്നെയാണ്, അവരുടെ ഗുരു ഗ്രന്ഥ സാഹിബാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഗുരുക്കന്മാരുണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതല്ല, ഇനി ഈ പരമ്പര തുടരും എന്ന് പറയുകയാണെങ്കിൽ കപട ഗുരുക്കന്മാർ ഒട്ടനവധി ഉണ്ടാകും. എന്നാൽ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിലൊരു ഗുരു ഈ പറഞ്ഞ വാക്യത്തിനെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനെയും അതിക്രമിച്ചുകൊണ്ട് ജന ലക്ഷങ്ങളെ സ്വീകരിക്കാനായി എത്തിക്കൊള്ളും. അത് അവരിലുള്ളൊരു കഴിവാണ്. അതാണ് ആ നിയമം. അപ്പം നിയമം ഇനി അനുവദിക്കില്ല, പക്ഷേ വരാനുള്ളവർ അതിനൊക്കെ കവിഞ്ഞ് വന്നുകൊള്ളും. എന്ന് പറഞ്ഞ പോലെ ഈ വേലിക്കെട്ടുണ്ടാക്കുന്നത് തടസ്സപ്പെടുത്താനാണെങ്കിൽ പോലും അതിനെ അതിക്രമിച്ചുകൊണ്ട് വേണ്ടവർ ശരിയായ രീതിയിൽ പ്രാപിച്ചുകൊള്ളും. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വേലിക്കെട്ടുകൾ ചുറ്റും ഉണ്ടാക്കി വച്ചിരിക്കുന്നത് പ്രകൃതി സഹജമായി, ബുദ്ധന്മാരുടെ ചുറ്റും ഉണ്ടാക്കി വെച്ചാൽ പ്രകൃതി സഹജമായി അവയുണ്ടായില്ലെങ്കിൽ ആ പരിമിതമായ ശരീരങ്ങൾ, ആ ശരീരങ്ങൾ വളരെ ലിമിറ്റഡാണ്, പരിമിത ഫ്രജൈൽ എന്നുള്ള അർത്ഥത്തിൽ പറയാം, പിന്നെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ശരീരം തന്നെയായിരിക്കും. അപ്പോൾ ആ ശരീരത്തിനെ സംരക്ഷിക്കുന്നതിൻ്റെ ചുമതല പ്രകൃതി പല രീതിയിൽ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ട് എപ്പോഴും അതിൻ്റെ ചുറ്റും ആ ബുദ്ധന്മാരുടെ ചുറ്റും നമുക്കൊരിക്കലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. അത് ഇതുകൊണ്ടാണ്. നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ക്ഷേത്രങ്ങളിലെ മുമ്പിലും ഒക്കെയുള്ള ദ്വാരപാലന്മാരൊക്കെ വളരെ ദംഷ്ടങ്ങളോടുകൂടിയും ഉള്ള ആൾക്കാരും വ്യാളികളും അങ്ങനെയുള്ള ഉഗ്രരൂപങ്ങളെ വച്ചിരിക്കുന്നതായിട്ട് കാണാം. അതാ അതിൻ്റെ സൂചന ഏതാണ്? എപ്പോഴും ആ പോസിറ്റിവിറ്റിയെ നെഗറ്റിവിറ്റി കൊണ്ട് സറൗണ്ട് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതങ്ങനെ പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കും.